എലീനയുടെ പ്രണയം, രചന നജീബ് കാഞ്ഞിരോട്. ഇലപൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ശരത്കാലത്താണ് എലീനയെ കാണാതാവുന്നത്. ഇലപൊഴിയുന്നതിനേക്കാൾ വേഗത്തിൽ ആ വാർത്ത മാണിക്കുന്ന ഗ്രാമത്തിൽ പരന്നു. പ്ലാന്റർ അർഷോട്ടിൽ ഹൗസ് ഓഫീസിൻ്റെ മോളെ എലീന ഒളിച്ചോടി അറിഞ്ഞില്ലേ? ഒഴിഞ്ഞ ചായ ഗ്ലാസ് കഴുകിയെടുക്കുന്നതിനിടെ പാപ്പച്ചൻ കാലുപൊളിഞ്ഞ മരവച്ചിരിക്കുന്നു ചുടുചായ മുത്തിക്കൊടുക്കുന്ന ഉമേഷിനോട് പറഞ്ഞു. മഴക്കാലത്തെ തോട് പോലെ പ്ലാസ്റ്റിക് പാത്രത്തിലെ വെള്ളം കലങ്ങി നിറം മാറിയിരുന്നു. അവളെ ആ ഉസ്വയപ്പം താഴത്തും മുകളിലും വെക്കാതെ വളർത്തിയല്ലേ. ഉമേഷൻ പഴംപൊരിയുടെ മൂന്നാമത്തെ കഷ്ണം കടിച്ച് വായിലേക്കെടുത്ത് പരിയാസിയോടെ പറഞ്ഞു. ഇപ്പോഴത്തെ കാലല്ലേ, അല്ലെങ്കിൽ ആ പെണ്ണ് പണ്ടേ തീർച്ചു പോയേണ്ടതാ. ടൈലർ സാധേന്റെ വാക്കുകൾ അവിടെ പൊട്ടിച്ചിരിയുടെ അലവലുകൾ തീർത്തു. അരിശിത്തോട്ടത്തിൽ വീട് തളർന്നു കിടന്നു. മകളുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധാലുവായിരുന്നു കൊണ്ടാണ് പ്ലാന്റർ ഹൗസ് അയപ്പിച്ച് പത്താം ക്ലാസ് കഴിഞ്ഞ എലീനെ മിക്സഡ് കോളേജിൽ അയക്കാതെ പെൺകുട്ടികൾ മാത്രം പഠിപ്പിക്കുന്ന കലാലയത്തിൽ ചേർത്ത്. ഭാര്യ സെലീനയുടെ നിർദ്ദേശമായിരുന്നു അതിന് പിന്നിൽ. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ എലീനയുടെ ചില ചുറ്റിക്കളികൾ അവരുടെ അകത്തളങ്ങൾ അസ്വാരസ്യങ്ങൾ സൃഷ്ടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യത്തിൽ ഔസേപ്പച്ചനും സലീനയും പ്രത്യേകം ശ്രദ്ധ പതിപ്പിച്ചു. പക്ഷേ എലീന അതിലും വളഞ്ഞ പുള്ളിയായിരുന്നു കൊണ്ട് എല്ലാ നിയന്ത്രണങ്ങളെയും തന്ത്രപരമായി നേരിടുകയും തൊട്ടടുത്ത ജില്ലയിലെ റോബിൻ ചാക്കോയുമായി അഗാധമായ പ്രണയത്തിലാവുകയും ചെയ്തു. അങ്ങനെയാണ് കുറേ കാലമായി വളരെ രഹസ്യമായി മുന്നോട്ട് നീങ്ങിയ ആ വിശുദ്ധ പ്രണയത്തിന്റെ ക്ലൈമാക്സിൽ. ഡിഗ്രി മൂന്നാം വർഷത്തിന്റെ അവസാനം പരീക്ഷയുടെ ഒരു മാസം മുമ്പ് റോബിന്റെ കൂടെ എലീന നാടുവിട്ടത്. തികഞ്ഞ ഏകാന്തതയുടെ അഗാധകൃത്വത്തിൽ മുങ്ങിത്താഴ്ന്ന് ശൂന്യമായ ഹൃദയത്തോടെ ഉടുപ്പിയിലെ ആളൊഴിഞ്ഞ തെരുവിലെ പൊടി പിടിച്ച വൃത്തിഹീനമായ ലോഡ്ജിലിരിക്കുമ്പോൾ തലേന്ന് രാത്രി അഴിച്ചിട്ട വിയർപ്പുകന്ധം തിങ്ങിയ നീലയിൽ മഞ്ഞ പൂക്കളുള്ള ചുരിദാർ പകുതി കിടക്കയിലും ബാക്കി തറയിലുമായി ഇഴഞ്ഞുകിടക്കുന്ന കാഴ്ച അവളിൽ തകർച്ചയുടെ ആഴികൾ സൃഷ്ടിച്ച്. രാത്രി ഉറങ്ങാൻ താമസിച്ചുകൊണ്ട് അവൾ എഴുന്നേൽക്കുമ്പോൾ സൂര്യൻ തന്റെ ജ്വലനത്തിന് ശക്തി കൂട്ടി സർവ്വ മനുഷ്യരെയും ഉഷ്ണത്താൽ ഉരുക്കാൻ തുടങ്ങിയിരുന്നു. ക്ഷീണവും ആവശ്യതയും ബാധിച്ച കണ്ണുകൾ ആയാസപ്പെട്ട് വലിച്ചെറിഞ്ഞപ്പോൾ റോബിന് അവന്റെ കറുത്ത ബാഗും അവളുടെ ആഭരണങ്ങളും അപ്രത്യക്ഷമായിരുന്നു. നിശബ്ദവും നിശ്ചലവുമായ ബാത്റൂമും വരാന്തയും തീർച്ചയായും ഉൾക്കൊള്ളേണ്ടിരുന്ന വലിയൊരു ചതിയുടെ ഭീകരരൂപം അവളെ മണിക്കൂറുകളോളം സ്തബ്ധയാക്കി. മിഴികളിലെ ആലസ്യം കടുത്ത നിരാശയിലും ഭീതിയിലേക്കും വഴിമാറിയതോടെ അവൾ പതിയെ അഴിച്ചിട്ട ചുരിദാർ എടുത്ത് തളർന്ന മനസ്സോടെ യാഥാർത്ഥ്യത്തെ നെഞ്ചിലേറ്റി കുറേ സമയം ചലന ശക്തി നഷ്ടപ്പെട്ട പോലെ നിന്നു. വയറ്റിൽ ചൂടുള്ള എണ്ണ തിളച്ചു മറിയുന്ന പോലെയും നെഞ്ചിൽ കരിന്തളുകൾ കുത്തിമറിക്കുന്ന പോലെയും തോന്നി അവൾ അർദ്ധബോധാവസ്ഥയിൽ കട്ടിലേക്ക് വീണു. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന രണ്ട് ജോഡി വസ്ത്രങ്ങൾ മാത്രമായി കനം കുറഞ്ഞ ബാഗുമായി റോഡിലേക്ക് ഇറങ്ങുമ്പോൾ അവൾ വേച്ചുപോയി. നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ അലക്ഷ്യമായി നഗരത്തിന്റെ തിരക്കുകളിലേക്ക് ഉതിർന്നു വീണു. കരഞ്ഞു തളർന്നു കിടക്കുന്ന സലീനയെ ആശ്വസിപ്പിച്ച് അസ്വസ്ഥമായ മനസ്സോടെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാൻ പുറത്തേക്കിറങ്ങി അവസേപ്പിച്ച് അപ്രതീക്ഷിതമായി മുറ്റത്ത് കരഞ്ഞ കണ്ണുകളും ഉലഞ്ഞ വേഷവുമായി തകർന്ന് പരവശയായി നിൽക്കുന്ന മകളെ കണ്ട് ഇടിവെട്ടേറ്റവനെ പോലെ നിന്നുപോയി. കോപം കാരണം അയാൾ അമിതമായി വിറക്കുകയും കണ്ണുകൾ ചുവക്കുകയും ചെയ്തു. അയാളുടെ കറുത്ത രോമങ്ങളുടെ വിറക്കുന്ന കരങ്ങളാൽ കരണം മുഖച്ചുള്ള ആദ്യത്തെ അടി പതറിപ്പോയ എലീന ഉച്ചത്തിലുള്ള നിലവിളിയോടെ അകത്തേക്ക് ഓടി. അബുക്കാരി കോൺട്രാക്ടർ സേവിയർ പോളിന്റെ ഇരുനില ബംഗ്ലാവ് വെളിച്ചത്തിൽ കുളിച്ചു നിന്നു. പിറ്റേന്ന് വിവാഹിതനാവുന്ന സേവിയറിന്റെ മൂത്ത മകൻ സ്റ്റീഫൻ സേവിയറും കൂട്ടുകാരും ആഘോഷത്തിലായിരുന്നു. കുടിയും പാട്ടും ബഹളവുമായി തണുത്ത രാത്രി ഇഴഞ്ഞു നീങ്ങുമ്പോൾ പ്ലാന്റർ ഹൗസേപ്പിന്റെ വീട്ടിൽ എലീന അവസാന ഒരുക്കത്തിലായിരുന്നു. നഗരത്തിൽ നിന്ന് വന്ന മേക്കപ്പ് ടീം അവളുടെ ശരീരത്തിൽ ആവശ്യത്തിൽ കൂടുതൽ മിനുക്കുപണികൾ നടത്തിക്കൊണ്ടിരുന്നു. തിളങ്ങുന്ന പട്ടുവസ്ത്രങ്ങളിലും മനമയക്കുന്ന പെർഫ്യൂമിന്റെ ഗന്ധത്തിലും അവൾ കൂടുതൽ സുന്ദരിയായി. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഔസേപ്പച്ചൻ അവളുടെ കല്യാണം തീരുമാനിച്ചത് അവളോട് ആലോചിക്കാതെയായിരുന്നു. എലീന വരനായ സ്റ്റീഫിനെ ആദ്യമായി കാണുന്നത് വിവാഹത്തിന്റെ 7 ദിവസം മുമ്പാണ്. ഔസേപ്പച്ചന്റെ അടുത്ത സുഹൃത്തായ സേവർ താമസിക്കുന്നത് എലീനയുടെ വീട്ടിൽ നിന്ന് 60 കിലോമീറ്റർ ദൂരെയുള്ള നഗരത്തിലായിരുന്നു. ദുബായിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ സ്റ്റീഫൻ സേവർ കല്യാണത്തിന്റെ ഒരാഴ്ച മുമ്പാണ് നാട്ടിലെത്തിയത്. കല്യാണ വീട്ടിലെ ബഹളങ്ങൾക്കിടയിലും ഓടിക്കളിക്കുന്ന കുട്ടികളുടെ കൂക്കിവിളികൾക്കിടയിലും ഏതോ നിമിഷത്തിൽ എലീനയിൽ ഒരു മിന്നൽ പോലെ റോബിന്റെ മുഖം തെളിയുകയും പെട്ടെന്ന് തന്നെ അത് അപ്രത്യക്ഷമാവുകയും ചെയ്തു. ബംഗ്ലാവിന് തഴുകി നിൽക്കുന്ന പ്രകാശത്തെ ദുർബലമാക്കി ഇരുട്ട് കനത്തു. തണുത്ത കാറ്റ് വീശി. മമ്മി, എന്റെ ഷൂസ് എവിടെ? എൽവിന്റെ ശബ്ദമാണ് എലീനയെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. അവരിപ്പോൾ 5ാം ക്ലാസ്സിൽ എത്തിയിരിക്കുന്നു. കാലം എത്ര പെട്ടെന്നാണ് കടന്നു പോവുകയും കാലം യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ ചിലരെ തോളിലേറ്റി കടന്നുകളുകയും ചെയ്യുന്നു. കഴിഞ്ഞ വർഷമാണ് സേവർ അറ്റാക്ക് ഒന്ന് മരിക്കുന്നത്. അന്ന് വന്നിട്ട് അപ്പന്റെ ശവമടക്കം ചടങ്ങും കഴിഞ്ഞ് തിരിച്ചു പോയതാണ് സ്റ്റീഫൻ. 1 വർഷം കഴിയുന്നു. ജോലിയും ബിസിനസ്സുമായി അയാൾ എന്നും തിരക്കിലാണ്. നീ കണ്ണുറന്ന് നോക്കണം, എല്ലാം ഞാൻ എടുത്തു തരണം. കബഡ് ദേഷ്യത്തോടെ അങ്ങനെ ചോദിച്ചുകൊണ്ട് ഒരു കയ്യിൽ തങ്കുവിനെടുത്ത് കൊഞ്ചിച്ചാണ് അവൾ അവന് ഷൂസ് ധരിപ്പിച്ച്. അപ്പോഴേക്കും പുറത്ത് സ്കൂൾ ബസ്സിന്റെ ഹോണടി ശബ്ദം ചില്ലുജാലങ്ങളെ തകർത്ത് അകത്തേക്ക് ഇരച്ചു കയറിയിരുന്നു. കല്യാണം കഴിഞ്ഞ മുതൽ അവളുടെ കൂടെ കൂടിയതാണ് ആ സെമി പഞ്ച് മർജാരൻ. തങ്കു എന്ന് പേരിട്ടത് അവളാണ്. എൽവിൻ സ്കൂളിൽ പോയാൽ പിന്നെ ഔസേപ്പച്ചൻ 5 വർഷം മുമ്പ് മകൾക്ക് പണിയിച്ചു കൊടുത്ത ആ വലിയ വീട്ടിൽ അവൾ ഒറ്റക്കാണ്. ഇടയ്ക്കെപ്പോഴെങ്കിലും അപ്പച്ചനും അമ്മച്ചി വന്ന് താമസിക്കും.
പക്ഷെ ഹൗസ് വൈഫിന് എസ്റ്റേറ്റിൽ പിടിപ്പത് പണികളുകൊണ്ട് അവിടെ കുറേ ദിവസം നിൽക്കാൻ കഴിയാറില്ല. പിന്നെ അവൾക്ക് കൂട്ടി തങ്കുപൂശയാണ്. കുറച്ചു കാലം അവൾ സ്റ്റീഫനോടൊപ്പം ദുബായിൽ താമസിച്ചിരുന്നു. ഫ്ലാറ്റ് ജീവിതവും സ്റ്റീഫന്റെ തിരക്കും അടുത്തപ്പോഴാണ് നാട്ടിലോട്ട് പോകുന്നത്. ഇതിനിടെ റോബിൻ ഒരു അപകടത്തിൽപ്പെട്ട് മാരകമായ പരിക്കുകളോടെ മാസങ്ങളോളം ഹോസ്പിറ്റലിൽ കിടന്നു. അവസാനം ജീവിതത്തെ പിന്നീട് ഉപേക്ഷിച്ച് ആനന്ദമായ ലോകത്തേക്ക് തിരിച്ചുപോയതും അവളോട് പറഞ്ഞ ഔസേപ്പച്ചനായിരുന്നു. അത് പറയുമ്പോൾ അയാളിൽ നിഗൂഢമായ സന്തോഷം തത്തിക്കളിച്ചെങ്കിലും അവളിൽ ആ വാർത്ത യാതൊരു ചലനവും സൃഷ്ടിച്ചില്ല. അതൊരു പക്ഷെ 10 വർഷം മുമ്പായിരുന്നെങ്കിൽ അവൾ എരിഞ്ഞു പോകുകയുമായിരുന്നു. തല തകർത്ത് കരയുമായിരുന്നു. പ്രാന്തി പിടിച്ച് അലറി വിളിക്കുമായിരുന്നു. നെഞ്ചു കീറിയ വേദനയിൽ പുളഞ്ഞു കത്തുമായിരുന്നു. കാരണം എലീനക്ക് റോബിനുള്ള പ്രണയം ആത്മാർത്ഥമായിരുന്നു. പക്ഷേ അവനവളിൽ കണ്ടത് പണവും സൗന്ദര്യവും മാത്രമായിരുന്നു. അത് രണ്ടും എലീനക്ക് ദൈവം വാരിക്കോരി കൊടുത്തിരുന്നല്ലോ. ചിലർക്ക് പ്രണയമെന്നാൽ പണമാണ്, മറ്റു ചിലർക്ക് കാമും. കല്യാണം കഴിഞ്ഞോടെ അവൾ സ്റ്റീഫനിൽ പ്രണയം കണ്ടെത്താൻ ശ്രമിച്ചു. പക്ഷേ അയാളുടെ പ്രണയം ജോലിയോടും സൗഹൃദ കൂട്ടുകെട്ടുകളോടും ആഡംബര ജീവിതത്തോടുമായിരുന്നു. ഉത്കടലമായ പ്രണയത്തിന് കുതിച്ച എലീന അവിടെയും ചതിക്കപ്പെടുകയായിരുന്നു മനസ്സിലായപ്പോഴേക്കും അവളിൽ എൽവിൻ കിളിർത്തിരുന്നു. അവൾക്ക് വേണ്ടിയിരുന്ന് ഒരുപാട് സംസാരിക്കുന്ന, അവളെ പരിഗണിക്കുന്ന, തമാശ പറയുന്ന, അവളെ നന്നായി കൊഞ്ചിക്കുന്ന, ഇടയ്ക്കെങ്കിലും അവളുടെ സൗന്ദര്യത്തെ പുകഴ്ത്തുന്ന ഒരു കൂട്ടുകാരനെയായിരുന്നു. പ്രണയത്തിൽ അവൾ ഇന്നും കാൽപ്പനികതയുടെ അവസാനമില്ലാതെ നൈരന്തര്യം പ്രതീക്ഷിച്ചു. പക്ഷെ അവൾ കണ്ട പുരുഷന്മാർ പ്രണയിച്ചത് മറ്റു പലതിനെയുമായിരുന്നല്ലോ. പക്ഷെ എലീന എപ്പോഴും പ്രണയിച്ചുകൊണ്ടേയിരിക്കുന്നു അവളുടെ തങ്കുവിനെയും എൽവിനെയും.